ഫാക്ടറിയിലെ മലിനജലം നിങ്ങൾക്ക് തലവേദനയാകുന്നുണ്ടോ? പൊല്യൂഷൻ ബോർഡിന്റെ ഫൈനും ഉയർന്ന നടത്തിപ്പ് ചിലവും ഭയക്കുന്നുണ്ടോ? പഴയ രീതികൾ ഇനി വേണ്ട. ETP അല്ലെങ്കിൽ STP ശരിയായി പ്രവർത്തിക്കുന്നില്ലെങ്കിൽ സ്ലഡ്ജ് കൂടുന്നു, ഒപ്പം ദുർഗന്ധവും. ഇതാ ഗ്രീൻ ബാക്ടോ എഫ്ലുവന്റ് ട്രീറ്റ്മെന്റ് സൊല്യൂഷൻ. ഇതിലെ പവർഫുൾ മൈക്രോബുകൾ ദുർഗന്ധത്തെ വളരെ പെട്ടെന്ന് തന്നെ ഇല്ലാതാക്കുന്നു, ഒപ്പം മാലിന്യങ്ങളെ വളരെ വേഗത്തിൽ ഡൈജസ്റ്റ് ചെയ്യുന്നു. BOD, COD, സ്ലഡ്ജ് എന്നിവയെ കുറയ്ക്കുകയും ട്രീറ്റ്മെന്റ് പ്ലാന്റിന്റെ എഫിഷ്യൻസി കൂട്ടുകയും ചെയ്യുന്നു. കുറഞ്ഞ ചിലവ്, മികച്ച റിസൾട്ട്. നിങ്ങളുടെ ETP അല്ലെങ്കിൽ STP പ്ലാന്റ് ഇനി ഗ്രീൻ ബാക്ടോ സംരക്ഷിക്കും. ഗ്രീൻ ബാക്ടോ, നേച്ചേഴ്സ് എഞ്ചിനീയറിംഗ് ഫോർ ഇൻഡസ്ട്രീസ്. ഹോസ്പിറ്റലുകൾ, ഹോട്ടലുകൾ, ഫുഡ് പ്രോസസ്സിംഗ് യൂണിറ്റുകൾ, റെസിഡൻഷ്യൽ കോംപ്ലക്സുകൾ തുടങ്ങി എല്ലാത്തരം ETP, STP പ്ലാന്റുകൾക്കും ഇത് അനുയോജ്യമാണ്. വിളിക്കൂ 9744599000.